ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മല്ലു ആംഗ്ലർ. മല്ലു ആംഗ്ലറിൻ്റെ അടുത്തൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സ് മച്ചന്മാർക്ക് സ്വാഗതം. എൻ്റെ പേര് മിഥുൻ. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് ഇവിടെ കോഴിക്കോടുള്ള നമ്മുടെ ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൻ്റെ തൊട്ടടുത്തുള്ള തിരുവച്ചിറ ശ്രീകൃഷ്ണ ടെമ്പിളിലാണ്. അപ്പോൾ മല്ലു ആംഗ്ലറിന് എന്താ നമ്മുടെ ക്ഷേത്രത്തിൽ പരിപാടി എന്ന് ചോദിക്കുകയല്ലേ. അപ്പോൾ ഇവിടെ ഒരു വെറൈറ്റി കാഴ്ചയുണ്ട്. ആഫ്രിക്കൻ മുഷികളുടെ ഒരു കൂട്ടമുണ്ട് ഇവിടുത്തെ ഒരു ചിറയിൽ. അപ്പോൾ അതിൻ്റെ കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടന്നാലോ. അപ്പോൾ മച്ചന്മാരെ, ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുൻപേ ഉള്ള ഒരു ചിറ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിലാണ് നമ്മുടെ അതിഥികൾ കിടക്കുന്നത്. നമ്മുടെ വാവാ സുരേഷ് ചേട്ടൻ പറയുന്ന പോലെ നമ്മളിന്ന് കാണാൻ വന്ന അതിഥികൾ കിടക്കുന്നത് ഈ ഒരു ചിറയിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രീകൃഷ്ണ ടെമ്പിൾ. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്കൊക്കെ അറിയുന്നൊരു ക്ഷേത്രം തന്നെയായിരിക്കും. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണിത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മുൻപിലുള്ള ചിറ, അതായത് തിരുവച്ചിറ, ഏകദേശം 5 ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്ന വലിയൊരു ചിറയാണ് കേട്ടോ അത്. അപ്പോൾ ഈ ചിറയിൽ ഒരുപാട് മീനുകളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആഫ്രിക്കൻ മുഷി എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. ആഫ്രിക്കൻ മുഷിയെ കുറിച്ചിട്ട് കൂടുതലൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ മുൻപേ നമുക്ക് ആഫ്രിക്കൻ മുഷികളൊന്ന് പോയി നേരിട്ട് കാണാം അല്ലേ. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ ഉള്ളിലേക്ക്, അതായത് ചിറയുടെ ഉള്ളിലേക്ക് ഒന്ന് കയറിയിട്ട് നമ്മുടെ മുഷികൾക്ക് എന്തെങ്കിലുമൊക്കെ തീറ്റ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന്മാർ വേഗം വന്നോളും. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ഷേത്രക്കുളത്തിലെ മീനുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ കൊടുത്തു നോക്കാം അല്ലേ. അവരുടെ റെസ്പോൺസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. എൻ്റെ പൊന്നെ, നോക്കിയേ നിങ്ങൾ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തോരം മീനുകളാ നോക്കിയേ. കാണുമ്പോൾ നല്ല രസമുള്ളൊരു സംഭവമാണെങ്കിലും ഇത് അത്ര കുളങ്ങളിൽ ഈ മീൻ വന്നു വിട്ടിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. കണ്ടില്ലേ എന്തോരം മീനുകളാ നോക്കിയേ. ഇനി ഒരുപാട് മീനുകളുണ്ട് കേട്ടോ അവിടെ. അവരൊന്നും അധികം അടുത്തേക്ക് വരാഞ്ഞിട്ടായിരിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അടിയാണ്. എൻ്റെ അമ്മേ, അടിപൊളിയല്ലേ. ചിലപ്പോൾ എൻ്റെ ക്യാമറയൊക്കെ കടിച്ചോണ്ടു. അത്രയേറെ മീനുകളുണ്ട് കേട്ടോ ഈ ഒരു ചിറയിൽ. എല്ലാവരും വാ പൊളിച്ച് നിൽക്കണുണ്ട്. അതെ, ഏതേത് നോക്കി കണ്ടാ. ചിലപ്പോൾ എൻ്റെ ക്യാമറയൊക്കെ കൊണ്ടുപോവുക അവർ. അപ്പോൾ മച്ചന്മാരെ, നിങ്ങളെല്ലാവരും ഈ ആഫ്രിക്കൻ മുഷിയുടെ കാഴ്ചകൾ കണ്ടില്ലേ. ഇപ്പോഴും അവന്മാരിതേ ഇവിടെ അങ്ങനെ വന്ന് നിൽക്കുവാണ്. എന്തേലും ആരെങ്കിലും കൊണ്ടിട്ട് കൊടുക്കുമോ എന്നുള്ള രീതിയിൽ വന്ന് നിൽക്കുവാണ്. അപ്പോൾ ഈ മുഷികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. എത്ര ലോക്കൽ വെള്ളമാണെങ്കിൽ ഇവർ സർവൈവ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ മുൻപേ ഒരുപാട് പേര് ഈ ഒരു സാധനത്തിനെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മുടെ ഗവൺമെന്റും കാര്യങ്ങളൊന്നും ഇതിന്റെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇവർ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ജലാശയങ്ങളിലേക്ക് വന്നു വിട്ടിട്ടുണ്ടെങ്കിൽ അതിലുള്ള മീനുകളെ, അതായത് ചെറുമീനുകളെ മുഴുവനായിട്ട് തിന്ന് നശിപ്പിക്കും. അപ്പോൾ ഈ ഒരു ചിറയുടെ അവസ്ഥ തന്നെ നോക്കുകയാണെങ്കിൽ ഇതിൽ അത്യാവശ്യം ഒരു 5 ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്നതുകൊണ്ടാണ് ഇതിൽ ഇപ്പോഴും കുറച്ച് മീനുകളൊക്കെ ബാക്കിയുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ചെറിയ കുളത്തിലോ കാര്യങ്ങളിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവ പെറ്റ് പെരുകിയിട്ട് മുഴുവൻ, അതായത് ആ ഒരു കുളത്തിലുള്ള ചെറുമീനുകളെ മുഴുവനായിട്ട് തിന്ന് നശിപ്പിക്കും. മാത്രമല്ല ഇവരുടെ കൃഷി ഗവൺമെൻറ് അധികം പ്രോത്സാഹിപ്പിക്കാതിരിക്കാനുള്ള മറ്റൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മെയിനായിട്ട് ഇവർ ഭക്ഷണം കൊടുക്കുന്നത് നമ്മുടെ കോഴിയുടെ വേസ്റ്റ്, അതുപോലെ തന്നെ ഹോട്ടൽ വേസ്റ്റ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഇവർക്ക് ഭക്ഷണമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം വെള്ളവും കേടാവും, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള വീടുകൾക്ക് ഉള്ള കിണറുകളിലെ വെള്ളം ഒക്കെ നശിച്ചു പോകും. അതുകൊണ്ട് ഗവൺമെന്റ് ഇപ്പോൾ ഏതായാലും ഈ ഒരു കൃഷി, അതായത് ഈ ആഫ്രിക്കൻ മുഷി എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തിന്റെ കൃഷി കംപ്ലീറ്റ് ആയിട്ട് ബാൻ ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആഫ്രിക്കൻ മുഷിയെ കാര്യങ്ങളെയൊക്കെ വളർത്തുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിനെ പിടിച്ച് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ജലാശയങ്ങളിലേക്ക് കൊണ്ട് വിടാതിരിക്കുക കേട്ടോ. കാരണം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പെറ്റ് പെരുകിയിട്ട് ആ ജലാശയത്തിന്റെ സ്വാഭാവികതയെ മുഴുവനായിട്ട് നശിപ്പിച്ച് കളയും. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള മത്സ്യങ്ങളെ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള കുളങ്ങളിലോ അല്ലെങ്കിൽ കായലുകളിലോ ഒന്നും കൊണ്ടുപോയി ഇടാണ്ടിരിക്കാം. പ്രത്യേകിച്ച് ഈ പ്രളയമോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഇത് കൊണ്ടുപോയി ഇടുന്ന സ്ഥലങ്ങളിൽ നിന്ന് ചാടി അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള വലിയ ജലാശയങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഒട്ടുമിക്ക ഫ്രഷ് വാട്ടർ ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇവർ അവൈലബിൾ ആണ്. എങ്കിലും നിങ്ങൾ മാക്സിമം അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ തൊട്ടടുത്തുള്ള അമ്പലക്കുളങ്ങളിലൊന്നും ഇവരെ കൊണ്ടുപോയി ഇടാണ്ടിരിക്കാം. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം വ്യത്യസ്തകരമായിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരുപാട് പേര് കണ്ടിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്, എങ്കിലും കാണാത്തവർക്ക് ഇത് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വരാവുന്നതാണ്. നല്ല രസമായിട്ടുള്ളൊരു കാഴ്ചയുള്ള പിള്ളേരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വളരെ അത്ഭുതകരമായിട്ടുള്ള, അവർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആവും അവർ. കാരണം ഇത്രയും മീനുകൾ ഒരുമിച്ച് കാണാൻ പറ്റുക എന്നുള്ളത് ഒരു രസകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. പിന്നീട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾ രാവിലെ ഒരു 6 മണി അല്ലെങ്കിൽ ഒരു 9 മണി ഈ ഒരു ടൈമിൻ്റെ ഇടയിൽ വരാൻ വേണ്ടി നോക്കുക കേട്ടോ. ബാക്കിയുള്ള സമയങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് എൻ്റർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് ക്ഷേത്രത്തിൻ്റെ ബേസ്ഡ് ആയതുകൊണ്ട് അവർ ആ ഒരു ഗേറ്റ് ചിലപ്പോൾ ക്ലോസ് ചെയ്ത് വെക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ രാവിലെ സമയങ്ങളിൽ മാത്രം വരാൻ വേണ്ടി നോക്കുക. അപ്പോഴായിരിക്കും കൂടുതൽ മീനുകളെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അടുത്തതായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി എക്സൈറ്റിംഗ് ഫിക്ഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.